ചില വാർഡുകളുണ്ട്, അവിടെയൊക്കെ ഞങ്ങൾ 100% UDF-ഉം LDF-ഉം അല്ലാത്ത പൊതു സ്വതന്ത്രന്മാരെ പിന്തുണയ്ക്കുന്നുണ്ട് പാർട്ടി ആലോചിച്ചിട്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് എവിടെയും വോട്ട് ചെയ്യാൻ ആളില്ലാത്ത സ്ഥിതിയില്ല. ഏയ്, പെട്രോളിൻ്റെ വില നിർണ്ണയ അധികാരം എടുത്തു കളഞ്ഞത് നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ കോൺഗ്രസ് അല്ലേ? കോൺഗ്രസ്സിന് എങ്ങനെ അതിനെതിരെ പറയാൻ പറ്റുന്നു? പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിലനിർണ്ണയ അധികാരം ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നും എടുത്തു കളഞ്ഞ് അതിനെ പ്രൈവറ്റൈസ് ചെയ്തത്, അതിനെ ഓപ്പൺ ഇതാക്കിയത് UPA ഗവൺമെൻറ്റാണ്. അപ്പോൾ അവരിവിടെ വന്നിട്ട് പിന്നെ KC വേണുഗോപാലും ഇതും ബഹളം വയ്ക്കുന്നില്ല, എന്താ കാര്യമുള്ളത്? പെട്രോളിന് വില കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട്. ചില ദിവസങ്ങളിൽ കുറയും, ചില ദിവസങ്ങളിൽ കൂടും. അല്ല, അത് അത്ര എളുപ്പം തിരുത്താൻ പറ്റുന്ന കേസല്ല അത്. അല്ല, അങ്ങനെ ആ വില നിർണ്ണയ അധികാരം വിലല്ല, ലോകത്തെല്ലായിടത്തും സ്വീകരിച്ചിരിക്കുന്ന നമ്മുടെ ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ട് മാർക്കറ്റെല്ലാം ഓപ്പൺ ആവുമ്പോൾ ഗവൺമെൻറ്റിൽ നിന്ന് പലതും പോവുകയാണ്. അത് ഇന്നുണ്ടായ സംഗതിയല്ലല്ലോ. ഏയ്, ആരാണ് ഇതൊക്കെ ഇതൊക്കെ നോക്കുന്നത്? അല്ല, അതിനെന്താ കുഴപ്പം? അല്ല, ഇപ്പൊ വണ്ടി ഉന്താൻ വേറെ ആൾക്കാരുണ്ടല്ലോ, അവർ ഉന്തട്ടെ. ഞാൻ ഉന്തിയത് പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ്. ഞാൻ ഉന്തു, ഇനിയും ഉന്തു. അത് ജനാധിപത്യം അല്ല, അങ്ങനെയാണല്ലോ എല്ലാം. എന്റെ ഇത്ര വലിയ ആനക്കാരിയാണ്. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ സമരം ചെയ്യും, അത് ഏത് വിഷയത്തിലും അങ്ങനെയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ജന കഴിയുമ്പോ 50 രൂപയ്ക്ക് ഡീസൽ കിട്ടുമ്പോ, 50 രൂപയ്ക്ക് പെട്രോൾ കിട്ടുമ്പോ ഓട്ടോറിക്ഷക്കാരെ. ഞാൻ വെല്ലുവിളിക്കുന്നു തോമസ് ഐസക്കിനെ. ഏറ്റവും ചുരുങ്ങിയത് ഒരു 3 ലക്ഷം കോടി രൂപയുടെ കുറവ്, ലയബിലിറ്റിയിൽ കുറവ്, പിന്നെ പിന്നെ റിസർവ് ബാങ്കിന് ഇല്ലെങ്കിൽ വീണ്ടും പറയുന്ന പണി എടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് എല്ലാവരുടെ മുമ്പിലാണ് പറയുന്നത്. ഏറ്റവും കള്ളപ്പണം നോട്ടായിട്ടല്ലെങ്കിൽ 3 ലക്ഷം കോടി രൂപയുടെ കുറവ് റിസർവ് ബാങ്കിന് ഉണ്ടാവും ലയബിലിറ്റിയിൽ, അത് ഉറപ്പാണ്. 14 ലക്ഷത്തിൽ ഒരു 11 ലക്ഷത്തിൽ കൂടുതൽ നോട്ട് തിരിച്ചു വരാൻ പോകുന്നില്ല.